നമസ്കാരം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അടിമാലിക്കാരൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരു അടിപൊളി സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കണ വണ്ടി പുറകെ കിടക്കണേ നമ്മുടെ അശോക് ലൈലാൻഡിൻ്റെ എക്കോമെറ്റ് ആണ്. എക്കോമെറ്റ് 1815 HE ആണ്, സ്ലീപ്പർ ക്യാബിനാണ്. അപ്പോൾ ഈ എക്കോമെറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രത്യേക ഒരു ഇഷ്ടമുണ്ടല്ലേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ ഒരു ക്യാബിൻ തന്നെയാണ്. ഈ ക്യാബിൻ്റെ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള ലുക്ക് എന്നാൽ ഫ്രണ്ടിൽ നോക്കുമ്പോഴല്ല ചിലപ്പോൾ നമുക്ക് അധികം ഒരു കുഞ്ഞനായിട്ട് തോന്നും. പക്ഷേ ഇവൻ കുഞ്ഞനല്ല, ഇവൻ വലിയവനാണ്. അവൻ്റെ ഡീറ്റെയിൽസാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. പെട്ടെന്ന് തന്നെ നമ്മൾ ഈ എക്കോമെറ്റ് ഈ ഒരു ക്യാബിൻ കാണുമ്പോൾ നമുക്ക് സ്റ്റാലിയൻ്റെ ഒരു പെട്ടെന്നൊരു ഓർമ്മയല്ലേ വന്നത്, അല്ലെങ്കിൽ സ്റ്റാലിയൻ്റെ അതേ ലുക്ക് തന്നെയല്ലേ. ഈ ഒരു സൈഡിൽ നിന്ന് നോക്കി കുറച്ചും കൂടെ നീങ്ങിയിട്ട് ഈ ഒരു സൈഡിൽ നിന്ന് നോക്കിയാണല്ലോ ഈ ഒരു നമ്മുടെ ഈ ടയറിൻ്റെ വീലാർച്ചിൻ്റെ ഈ ഒരു പോർഷൻ വന്നത്. ഈ ഒരു പോർഷനാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമ്മുടെ സ്റ്റാലിയനാണെങ്കിലും എക്കോമെറ്റൊക്കെ ആണെങ്കിലും പെട്ടെന്ന് നമുക്ക് ചാടി ഒരു ഇഷ്ടം തോന്നാൻ കാരണം ഈ ഒരു വീലാർച്ച് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ എക്കോമെറ്റ് എന്നൊക്കെ പറയുമ്പോഴേക്കും ഫ്രണ്ടിൽ, അതായത് ഈ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോർഷനിൽ ഇവിടെ ഒരു സ്ക്വയർ ആയിട്ടൊരു ഹെഡ്ലൈറ്റ് വരും. പിന്നെ ഇവിടുത്തെ ഒരു പോർഷൻ നമ്മുടെ ലൈലാൻഡിൻ്റെ എംബളം, ഒരു ചെറിയൊരു എംബളം വന്നിട്ട് ഇവിടെ ഫുള്ള് ഗ്രില്ലായിരുന്നു ഇതിന് മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇത് അതിൽ നിന്നൊക്കെ മൊത്തത്തിൽ മാറ്റം വന്നിട്ടുണ്ട്. അതായത് രണ്ട് ചെറിയ കുഞ്ഞി കണ്ണുകളാക്കി ആക്കിയിട്ടുണ്ട് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോർഷൻ. മറ്റേ പഴയ വണ്ടിക്കകത്ത് വന്നേക്കണേ ഒരു സ്ക്വയർ ടൈപ്പിലുള്ള ഒരു ഹെഡ്ലൈറ്റും അതിൻ്റെ മുകളിലായിട്ട് ഒരു ഇൻഡിക്കേറ്റർ ഒക്കെ ആയിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഈ ഒരു പോർഷനൊക്കെ ആയാലും മാറ്റം വന്നിട്ട് വേറൊരു ഷേപ്പിലേക്ക് ആക്കിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ലൈലാൻഡിൻ്റെ ആ എംബളം കൊടുത്തേക്കണം കേട്ടോ. ആ വലിയൊരു എംബളം ലോഗോ ഒക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻട്രലായിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലേക്ക് നോക്കിയിട്ട് അശോക് ലൈലാൻഡിൽ നിന്ന് വലിയൊരു ബാഡ്ജിയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ വണ്ടി പുതിയ വണ്ടി ആട്ടോ, ഓടാൻ തുടങ്ങിയിട്ടില്ല, വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടേ ഉള്ളൂ. അപ്പോഴത്തേനും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷെയ്ക്കൊക്കെയാണ് ഈ വണ്ടി എടുത്തേക്കുന്നത്. അദ്ദേഹത്തെ താക്കോലൊക്കെ തന്നിട്ട് നീ എന്താണെന്ന് വെച്ച് ചെയ്ത് എവിടെ വല്ലതും കൊണ്ടുപോയിട്ട് വീഡിയോ ചെയ്തിട്ടോന്ന് പറഞ്ഞിട്ട് പുള്ളി താക്കോലൊക്കെ തന്നിട്ട് പുള്ളി പോയി. അപ്പോൾ നമുക്ക് ഇന്ന് ഇവൻ്റെ കാഴ്ചകൾ കാണാം. ആ ഫ്രണ്ടിൽ നിന്ന് തന്നെ നോക്കുമ്പോൾ ഈ ഫ്രണ്ടിലായിട്ട് സെൻട്രലായിട്ട് കൊടുത്തേക്കണേ മിറർ. വണ്ടിക്കകത്തുള്ള കാഴ്ചകളുണ്ടല്ലോ, ഈ ഒരു ഫ്രണ്ട് കംപ്ലീറ്റ് നമുക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. അതാണ് ആ മിററിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് എനിക്ക് തോന്നുന്നു. മറ്റുള്ള വണ്ടിയിലൊക്കെ കുറേ എണ്ണത്തിൽ സൈഡിലൊക്കെ വെച്ചിട്ടുള്ളൂ. ഈ സൈഡിനേക്കാളും കുറച്ചും കൂടെ ഹൈലൈറ്റ് ആയിട്ട് ഈ സെൻറ്ററിൽ കൊടുത്ത് കഴിയുമ്പോഴേക്കും നമുക്ക് വ്യൂ എല്ലാം വ്യക്തമായിട്ട് കാണാം. പിന്നെ അവിടെ നിന്ന് താഴേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇതിന് മുമ്പ് വന്നേക്കണ എക്കോമെറ്റിൽ വന്നപ്പോൾ തന്നെ വലിയൊരു വിൻസ്ക്രീൻ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്, വൈപ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോർഷൻ നമുക്ക് ജസ്റ്റ് പൊക്കാനൊക്കെ പറ്റും കേട്ടോ. ഈ റിബണും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അഴിക്കേണ്ടി വരും, അതുകൊണ്ട് ഞാൻ ഈ പൊക്കി ഇത് കാണിക്കണില്ല. പിന്നെ അതിൻ്റെ തൊട്ടടിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഹെഡ്ലൈറ്റിൻ്റെ ഒരു പോർഷൻ, ഹെഡ്ലൈറ്റ് രണ്ട് അടിപൊളിയായിട്ടുള്ള ഹെഡ്ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ടുള്ള ഒരു ഇൻഡിക്കേറ്റർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അടിയിലേക്ക് വരികയാണെങ്കിൽ ബമ്പറിൻ്റെ പോർഷൻ ഈ വന്നേക്കനെയാണ്. അതിൻ്റെ അടിയിലാണ് ഒരു ക്രോസ് ബമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബൈക്കുകാരൊക്കെ ആയാലും എന്തെങ്കിലും തട്ടാമുട്ടൊക്കെ വരുമ്പോഴേക്കും അടിയിലേക്ക് കയറി പോകാതിരിക്കാൻ വേണ്ടി സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ് കേട്ടോ ഈ ഇവിടെ കൊടുത്തതാണ്. പിന്നെ ഇതിൻ്റെ തൊട്ട് പുറകിലായിട്ട് നമ്മുടെ ബാക്കിയെല്ലാം റേഡിയേറ്ററും ഇൻ്റർകൂളറും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവിടെയായിട്ടാണ് വരുന്നത്. പിന്നെ നമുക്ക് അവിടെ നിന്ന് ഈ ഒരു സൈഡിലേക്ക് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് ചവിട്ടി കയറാനായിട്ടൊരു ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തങ്ങനെ ഈ ഒരു സൈഡിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ ഈ ഒരു ഡോർ തുറക്കുമ്പോൾ തന്നെ ഏകദേശം ഒരു 90 ഡിഗ്രി പക്ക കിട്ടില്ല എങ്കിൽ ഏകദേശം ഒരു 90 ഡിഗ്രിയോളം വരും. എന്നാൽ ഈ ഒരു സൈഡിൽ ചവിട്ടിയിട്ട് ഇങ്ങനെ പിടിച്ച് മുകളിലേക്ക് നമുക്ക് കയറാനായിട്ട്, അപ്പോൾ കയറാനായാലും സിമ്പിളാണ് കേട്ടോ. ഈ ഒരു ഇവിടെ നമുക്കൊരു കൈ കൊടുത്തിട്ട് പതുക്കെ കയറാനൊക്കെ സാധിക്കും. സിമ്പിളായിട്ട് തന്നെ നമുക്ക് അകത്തേക്ക് പിന്നെ കയറാം. പിന്നെ ഈ സൈഡിലായിട്ട് വണ്ടിയുടെ 1815 HE എന്ന് കൊടുത്തിട്ടുണ്ട്. ഈ 18 എന്നുള്ളത് വണ്ടിയുടെ ടോട്ടൽ GVW ആണ്. 15 എന്നുള്ളത് BHP ആണ്, 150 BHP ആണ്. 18 ടണ്ണ്, അതായത് 17,500 കറക്റ്റായിട്ട് വരുന്നത്. 18 ടണ്ണിനെ സൂചിപ്പിക്കുന്നു GVW മൊത്തമായിട്ട്. പിന്നെ ഈ സൈഡിലായിട്ട് രണ്ട് ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അവിടെ നമുക്ക് ഇനി നേരെ പുറകോട്ട് നോക്കാം. പുറകോട്ട് നോക്കുമ്പോഴേക്കും നമ്മുടെ സിയറ്റിൻ്റെ ടയറാണ് കേട്ടോ വന്നേക്കണേ. അപ്പോൾ സിയറ്റിൻ്റെ ടയറിൻ്റെ സൈസ് വന്നേക്കണേ 295/90 R20 ഒരു ടയറാണ് കൊടുത്തേക്കണത്. പിന്നെ അതുപോലെ ലീഫ് കാര്യങ്ങളെല്ലാം വന്നേക്കണത് നമ്മുടെ സെമി എലിപ്റ്റിക്കൽ ടൈപ്പിലുള്ള ലീഫ് കാര്യങ്ങളൊക്കെയാണ് വന്നേക്കണത്. പിന്നെ അവിടെ നിന്ന് നേരെ പുറകോട്ട് നോക്കുമ്പോഴേക്കും നമുക്ക് ക്യാബിൻ മറിക്കാനായിട്ട് അത് ലിഫ്റ്റ് ചെയ്ത് പൊക്കാനായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കൊടുത്തേക്കണത്. അതിൻ്റെ പമ്പും കാര്യങ്ങളെല്ലാം ആയി കൊടുത്തേക്കണത്. അപ്പോൾ ലിഫ്റ്റ് ചെയ്യണ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും തന്നെ അറിയാമെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. പിന്നെ എയർ അകത്തേക്ക് വലിക്കാനുള്ള ഇൻടേക്ക് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു സ്പേസ് ഒക്കെ ആണെങ്കിലോ നല്ലൊരു സ്പേസും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് അത്യാവശ്യം വണ്ടിയുടെ എന്തെങ്കിലും വർക്ക് കാര്യങ്ങളൊക്കെ വരുമ്പോഴേക്കും ക്യാബിൻ മറിച്ച് വെച്ചിട്ടും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് അപ്പുറം കൂളൻ്റ് ഫില്ല് ചെയ്യാനൊക്കെ ഉള്ള നല്ലൊരു ഗ്യാപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇനി സപ്പോസ് എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഇതൊക്കെ ഒന്ന് അഴിക്കണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ അഴിക്കാനുള്ള ഇഷ്ടംപോലെ സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഫിൽറ്റർ കംപ്ലീറ്റ് ഇതിൻ്റെ അകത്താണ് വരുന്നത്. അതിൻ്റെ തൊട്ട് പുറകോട്ട് നോക്കുകയാണെങ്കിൽ ആഡ് ബ്ലൂവിൻ്റെ ടാങ്ക് വന്നിട്ടുണ്ട്. ആഡ് ബ്ലൂവിൻ്റെ ടാങ്കിൻ്റെ കപ്പാസിറ്റി 24 ലിറ്ററാണ്. പിന്നെ 175 ലിറ്ററിൻ്റെ ഒരു ഫ്യൂവൽ ടാങ്കിങ് കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ ഫുൾ മെറ്റലാണ് കേട്ടോ. പിന്നെ സൈഡിൽ നിന്നുള്ളൊരു പ്രൊട്ടക്ഷൻ എന്നൊക്കെ പറയാനായിട്ട് ഒരു സൈഡിൽ വേലിക്കെട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബോഡി വന്നേക്കണേ ഹൈ ഡെക്ക് ബോഡിയാണ് കേട്ടോ.
അപ്പോൾ ഇതിൻ്റെ അകത്ത് 2 ടൈപ്പിലുള്ള ബോഡിയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വരുന്നത്. ഒന്ന് ക്യാബിൻ വിത്ത് ചേസ് വരും, എന്നിട്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് നമുക്ക് വണ്ടി ബോഡി കെട്ടാവുന്നതാണ്. പിന്നെ വരുന്നത് ഇതുപോലത്തെ ഹൈഡക്ക് വണ്ടിയാണ്. എന്നാൽ ഇതിൻ്റെ അകത്ത് 16-15 എന്ന് പറഞ്ഞൊരു മോഡലുണ്ട്. അതിൻ്റെ അകത്ത് നമുക്ക് ഹൈഡക്ക് വരുന്നുണ്ട്, അതിനൊപ്പം തന്നെ ക്യാബിൻ വിത്ത് ചേസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഡോർ സൈഡ് തുറക്കാവുന്ന വരുന്നുണ്ട്, ഫിക്സ്ഡ് വരുന്നുണ്ട്, ഏകദേശം ഇത്രയും പൊക്കത്തിലുള്ള ഫിക്സ്ഡും വരുന്നുണ്ട്. പിന്നെ ഈ ഒരു വണ്ടിയുടെ വെച്ചാൽ ഈ ഒരു മോഡലിൻ്റെ അകത്ത് 18-15 അകത്ത് 2 ടൈപ്പിലാണ് വണ്ടിയുടെ ലെങ്ത് വരുന്നത്. അതായത് 20 ഫീറ്റിൻ്റെ ഉണ്ട്, 22 ഫീറ്റിൻ്റെ ഉണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് നേരെ പുറകോട്ട് നോക്കുകയെങ്കിൽ നമ്മുടെ ടയറിൻ്റെ പോർഷൻ ഫ്രണ്ടിൽ അതേ ടയർ സൈസ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ലീഫൊക്കെ ആണെങ്കിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ സെമി എലിപ്റ്റിക്കൽ ഷേപ്പിലുള്ള മൾട്ടി ലീഫ് സെറ്റാണ് വന്നേക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് ഒരു സെറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ബാക്കിലെ ഹൗസിംഗ് ഒക്കെ ആണെങ്കിൽ നല്ല വലിയ ഹൗസിംഗ് കാര്യങ്ങളെല്ലാം ആണ് കേട്ടോ അതിൻ്റെ അകത്ത് കൊടുത്തേക്കണേക്കെ. പിന്നെ അവിടുന്ന് അത്യാവശ്യം വണ്ടിക്ക് നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള വണ്ടിയുടെയൊക്കെ പർപ്പസ് കൂടുതലും നമുക്ക് അത്യാവശ്യം എല്ലാവിധ ഓട്ടങ്ങളും ഓടാൻ വേണ്ടിയിട്ട് ഇനിയിപ്പോൾ കുറച്ച് മീനോട്ട് ഓടാം, പച്ചക്കറിക്ക് ഓടാം, അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും ഒക്കെ വെച്ചിട്ടാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ചേസിന് നല്ല ലെങ്ത് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് പുറകോട്ട് വെക്കുകയാണെങ്കിൽ റിവേഴ്സ് സെൻസർ കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. ഇവിടെ ഒരു LED ടെയിൽ ലൈറ്റാണ് വന്നേക്കുന്നത്. പിന്നെ അടിയിലൊരു ക്രോസ് ബമ്പർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വണ്ടിയുടെ അകത്തേക്ക് ഒന്ന് നോക്കിയേക്കാം. ഇപ്പോൾ ഈ ബോക്സിൻ്റെ അകത്തേക്ക് ഒന്ന് നോക്കിയേക്കാം. ഈ ലോക്കുകൾ ഒന്ന് അകത്തേക്ക് കയറ്റി വെച്ചിട്ട് ഇങ്ങനെ തുറന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ അകം. അപ്പോൾ ഇതിൻ്റെ പ്ലാറ്റ്ഫോമും കാര്യങ്ങളെല്ലാം കൊടുത്തേക്കുന്നുണ്ട്. അപ്പോൾ മുകളിലൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ പടുത കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ അപ്പോൾ കുറേ പേർക്കുള്ളൊരു സംശയമാണ് ഇങ്ങനെയുള്ള വണ്ടിക്ക് എന്തുകൊണ്ട് കറക്റ്റ് ബോക്സ് ടൈപ്പിലുള്ള ഇത് കൊടുത്തുകൂടാന്ന്. അപ്പോൾ ബോക്സ് ടൈപ്പിലുള്ള കൊടുക്കുമ്പോഴേക്കും കുറച്ചും കൂടെ വണ്ടിക്ക് വെയിറ്റ് കൂടും, GVW കൂടും. എന്നാൽ ഇതിന് GVW അല്ല, പേലോഡ് ഇതിൻ്റെ അകത്ത് 11.7 ടണ്ണാണ്. അപ്പോൾ അത് കുറച്ച് വണ്ടിയുടെ വെയിറ്റ് കുറച്ചും കൂടെ കൂടുമല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും നമുക്ക് അത്രയും കുറച്ച് ലോഡാണ് കയറ്റാൻ പറ്റുള്ളൂ. എന്നാൽ ഇതിൻ്റെ മുകളിലേക്ക് പടുത കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ വലിയ കനോ കാര്യങ്ങളൊന്നും വരില്ലല്ലോ. അത്യാവശ്യം നമുക്ക് കണ്ടെയ്നർ ടൈപ്പിലുള്ള ഓട്ടങ്ങൾ, ഇപ്പോൾ നമ്മൾ മീനൊക്കെ എടുക്കാൻ പോവുകയാണെങ്കിൽ ഫുള്ള് ബോക്സ് കാര്യങ്ങളൊക്കെ വേണം. എന്നുവെച്ചാൽ ഐസ് പുറത്തേക്ക് മെൽറ്റായി പോകാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം പടുത കാര്യങ്ങളൊക്കെയാണ് വലിച്ചു കെട്ടിയിട്ടാണ് ഈ വണ്ടിയൊക്കെ പോകുന്നത്. അപ്പം നമുക്ക് ഇനി നമുക്ക് ഇത് അടച്ചേക്കാം. അതുപോലെ തന്നെ വണ്ടി പുറകിൽ നിന്ന് നോക്കുമ്പോൾ വലിയൊരു അശോക് ലൈലാൻഡ് വലിയൊരു ബാഡ്ജിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം നമുക്ക് എല്ലായിടത്തേക്കിട്ടും തന്നെ ഹുക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പുറ സൈഡിലാണെങ്കിൽ ഇപ്പുറ സൈഡിലൊക്കെ ഹുക്ക് കൊടുത്തിട്ടുണ്ട്, കയറ് വലിച്ചു കെട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ബാക്കിൽ നോക്കുമ്പോൾ ഇൻഡിവിജ്വൽ ഗ്രൂപ്പിൻ്റെ വലിയൊരു ബാഡ്ജിങ് കാര്യങ്ങൾ കൊടുത്തേക്കണം. പിന്നെ അതിൻ്റെ അടി തന്നെയായിട്ട് ഒരു ക്രോസ് ബമ്പർ കിടത്തുന്നുണ്ട്. നമുക്ക് അത്യാവശ്യം ഒന്ന് ചവിട്ടി കയറാനും ഇവിടെ ഒരു പിടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു ഫുഡ് സ്റ്റെപ്പ് പോലെ ചെറിയൊരു കമ്പി കൊടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് ഈ ഒരു സൈഡിലേക്ക് നോക്കാം. ഈ ഒരു സൈഡിലേക്ക് വരുമ്പോഴേക്കും മറ്റേ സൈഡിലെ പോലെ തന്നെ കണ്ട പോലെ തന്നെ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവിടെയാണ് സ്പെയർ വീലിൻ്റെ ഒരു പോർഷൻ വരുന്നത്. അപ്പോൾ ഈ കൊടുത്തേക്കണെയാണ് സ്പെയർ വീല്. അപ്പോൾ അഴിക്കാനായിട്ടുള്ള ലോക്കും കാര്യങ്ങളെല്ലാം ഈ വന്നേക്കണെയാണ്. പിന്നെ അവിടെ നിന്ന് നേരെ ഇപ്പുറത്തേക്ക് വരുമ്പോഴേക്കും നമ്മുടെ ബ്രേക്കിൻ്റെ, പിന്നെ അതേ തൊട്ട് ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ എയർ ടാങ്ക് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. 2 എയർ ടാങ്കാണ് ഈ സൈഡിൽ കൊടുത്തേക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ട് മുന്നിലേക്ക് നോക്കുകയാണെങ്കിൽ എക്സൈഡിൻ്റെ ഒരു ബാറ്ററി കൊടുത്തിട്ടുണ്ട്. ഹെവി ഡ്യൂട്ടി ബാറ്ററിയാണ്. അതിൻ്റെ കട്ട് ഓഫ് കാര്യങ്ങളെല്ലാം ഈ കൊടുത്തേക്കുന്നതാണ്. ഇവിടെയാണ് നമ്മൾ കൂളൻ്റ് ഫില്ല് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഫില്ലിങ് മാക്സിമം മിനിമം ഇതെല്ലാം കാണാനൊക്കെ സാധിക്കും. പിന്നെ ഇവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ എഞ്ചിൻ്റെ പോർഷൻ ഈ വന്നേക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി എഞ്ചിനെ കുറിച്ച് നോക്കാം അല്ലേ. നമുക്ക് എഞ്ചിനെ കുറിച്ച് നോക്കുകയാണെങ്കിൽ H സീരീസിലുള്ള CRS IGN 6 ടെക്നോളജിയിലുള്ള എഞ്ചിനാണ് വന്നേക്കുന്നത്. ഫ്യൂവൽ ഇഞ്ചക്ഷൻ, അതായത് കോമൺ ട്രെയിലാണ് വന്നേക്കുന്നത്. പിന്നെ എഞ്ചിൻ്റെ ഇത് നോക്കുകയാണെങ്കിൽ 3739 cc 4 സിലിണ്ടർ എഞ്ചിനാണ്. പവർ വന്നേക്കുന്നത് 150 HP, ടോർക്ക് വന്നേക്കുന്നത് 450 Nm ടോർക്കുമാണ് വന്നേക്കുന്നത്. ക്ലച്ച് വന്നേക്കുന്നത് 330 mm ഡയലുള്ള ക്ലച്ചുമാണ്. അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് വണ്ടിയുടെ അടിയിലൊരു വ്യൂ കൂടെ ഒന്ന് നോക്കിയേക്കാം. അപ്പോൾ റീജനറേഷൻ ഈറ്റ്സിൻ്റെ പോർഷൻ വന്നേക്കണ ഈ കാണുന്ന കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിൽ തന്നെയാണ് കൊടുത്തേക്കണത്. പിന്നെ അതിൻ്റെ തൊട്ട് മുന്നോട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് എഞ്ചിൻ്റെയും അതിൻ്റെ തൊട്ട് പറയുന്ന ഗിയർ ബോക്സിൻ്റെയൊക്കെ ഒരു വ്യൂ കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഇപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തെ ഒരു കാഴ്ചകളൊക്കെ വന്നേക്കണേ. നമ്മുടെ പ്രൊപ്പൽ ഷാഫ്റ്റ് കാര്യങ്ങളെല്ലാം വന്നേക്കണം. ക്യാബിൻ്റെ വലുപ്പം കണ്ടോ, സ്ലീപ്പർ ക്യാബിനായതുകൊണ്ട് ഒരു ഇത്രയും കൂടെ വലുപ്പം കൂടുതലുണ്ട്. അത്യാവശ്യം ഇതിൻ്റെ അകത്താണല്ലേ നല്ല സ്പേസ് കാര്യങ്ങളൊക്കെ കേട്ടോ. അകത്തേക്ക് കയറുമ്പോൾ കാണിച്ചു തരാം. നമുക്ക് ഈ സൈഡിൽ അകത്തേക്ക് കയറുക അല്ലേ. അതുപോലെ തന്നെ എക്കോമെറ്റ് സ്റ്റാർ എന്നാണ് ഇതിൻ്റെ സൈഡിൽ ഇവിടെ ഒരു പേര് കൊടുത്തിട്ടുണ്ട്, വണ്ടിയുടെ പേര് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട് കുറേ ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചില്ല് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് വെട്ടവും കാര്യങ്ങളെല്ലാം അകത്തേക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ ലോക്ക് വരുന്നത് നമുക്ക് ഇങ്ങനെ കൈയിട്ടിട്ട് കണ്ടോ ഇങ്ങനെ വലിക്കാൻ പാകത്തിനുള്ള ലോക്കാണ് വരുന്നത്. പിന്നെ ഈ ഒരു വീലാർച്ചിൻ്റെ ഒക്കെ ആണെങ്കിലോ അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയുള്ള വീലാർച്ചില്ല. അതിൻ്റെ സൈഡിലായിട്ട് ഒരു ഇൻഡിക്കേറ്റർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കയറാനായിട്ട് 2 ഫുഡ് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ കോ ഡ്രൈവറിൻ്റെ സ്പേസ് സ്ഥലം വന്നേക്കണം. അപ്പം നമുക്കിനി വണ്ടിയുടെ അകത്തേക്ക് ക്യാബിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം, അകത്തെ കാര്യങ്ങൾ കാണാം.
ഇഷ്ടം പോലെ സ്പേസ് ആട്ടോ. ഇപ്പൊ ലോങ് ഒക്കെ ഓടുന്ന വണ്ടിയാണെങ്കിൽ ഡ്രൈവർക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ ആയിട്ടുള്ള സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട്. മിക്ക വണ്ടികളിൽ 2 ഡ്രൈവർമാരൊക്കെ ആയിട്ടായിരിക്കുമല്ലോ പുറത്തേക്ക് പോകണേ. അപ്പൊ ഒന്ന് കിടക്കാനൊക്കെ ആയിട്ടുള്ള സ്ഥലം കൊടുത്തിട്ടുണ്ട്. അതിന്റെ അടിയിൽ കുറച്ച് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ബാക്കിലേക്ക് നോക്കുകയാണെങ്കിൽ ഫുള്ള് എല്ലാ സൈഡിലും തന്നെ ചില്ല് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ബാക്കിലെ കാഴ്ചകളും അത്യാവശ്യം വണ്ടിക്ക് അകത്തേക്ക് നല്ല വെളിച്ചവും കാര്യങ്ങളെല്ലാം കിട്ടും. പിന്നെ നമുക്കിനി ബാലൻസ് ഈ ഫ്രണ്ടിലെ ഇവിടുത്തെ ഒരു വ്യൂ കാണാം. അത്യാവശ്യം ഇവിടെ ഒരു കാര്യം, ഇവിടെ നമുക്ക് ഈ സെൻട്രലായിട്ട് ഒരു സീറ്റും കൂടെ അടിച്ചിട്ട് കഴിഞ്ഞാലോ ഇവിടെ നിന്ന് നമുക്ക് ഇവിടെ ചാരി ഇരുന്നിട്ടാണെങ്കിലും നമുക്ക് ഫ്രണ്ടിലെ കാഴ്ചകളൊക്കെ ഇരുന്ന് കൂടുതലുള്ള ആൾക്ക് ആവശ്യമായിട്ട് പോരാൻ പറ്റും. ഒരു 3 പേർക്കൊക്കെ സിമ്പിൾ ആയിട്ട് ഇതിൻ്റെ അകത്ത് യാത്ര ചെയ്യാനൊക്കെ സാധിക്കും കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. ആദ്യം തന്നെ പറയേണ്ടത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് സ്റ്റിയറിങ്. ഈ സ്റ്റിയറിംഗ് വീലിന്റെ വലിപ്പം നോക്കി. ഒട്ടുമിക്ക വണ്ടികളും ചെറുതാക്കി വരുമ്പോൾ ഇതിനകത്ത് നല്ല വലിപ്പത്തിൽ തന്നെ കൊടുത്തേക്കണത്. അപ്പോൾ നമ്മുടെ സെന്ററിൽ ലൈലാൻഡിന്റെ എംബ്ലവും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. 2 സ്പോക്കോട് കൂടിയിട്ടുള്ള വലിയ സ്റ്റിയറിംഗ്. അപ്പോൾ ഈ ഒരു വലിയ സ്റ്റിയറിംഗ് ആയതുകൊണ്ടല്ലോ ഓടിക്കാനൊക്കെ നല്ല സിമ്പിൾ ആയിരിക്കും കേട്ടോ. വെച്ചാൽ എനിക്ക് കൂടുതൽ ഇഷ്ടം വലിയ സ്റ്റിയറിംഗ് ആണ് കേട്ടോ. പിന്നെ അതിന്റെ തൊട്ടിപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗിയറിന്റെ ലിവർ വന്നേക്കണ ഈ ഒരു ഇതിലാണ്. അപ്പോൾ ഈ ഗിയർ ലിവർ ആണെങ്കിൽ ഫ്രണ്ടിലേക്ക് വളഞ്ഞിരിക്കുന്ന ഒരു ഷേപ്പാണ്. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ നമുക്ക് ഈ ഗിയർ ഇടാനൊക്കെ ഭയങ്കര സിമ്പിൾ ആയിരിക്കും കേട്ടോ. ജസ്റ്റ് ക്ലച്ച് ചവിട്ടിയിട്ട് ഇങ്ങോട്ട് പുറകോട്ടൊക്കെ വലിച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ഇടാൻ പറ്റും കേട്ടോ മുന്നിലേക്ക്. എന്തായാലും പൊസിഷൻ കൊടുത്തേക്കണെല്ലാം അടിപൊളിയാണ്. അപ്പോൾ എഞ്ചിനൊക്കെ ഇതിന്റെ അടിയിലേക്കാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ ആയിട്ട് ഒരു ഗ്ലോ ബോക്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് വണ്ടിയുടെ പേപ്പേഴ്സ് കാര്യങ്ങളെല്ലാം വെക്കാനായിട്ട്. വണ്ടി AC അല്ല, ഒരു ഫാന് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ AC-യുടെ ഫാനിന്റെ അഡ്ജസ്റ്റ്മെന്റ് ഹൈയും ഓഫും ഒക്കെ ആയിട്ട്. പിന്നെ റീജനറേഷന്റെ കാര്യങ്ങളെല്ലാം വന്നേക്കണത് ഈ ഒരു സൈഡിലൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് ജസ്റ്റ് താക്കോല് ഓൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ കുറേ ലൈറ്റുകൾ, ഈ ഒരു വാർണിംഗ് സിഗ്നലുകൾ പഠിക്കണമെങ്കിൽ തന്നെ ഉണ്ടല്ലോ കുറേ ദിവസം എടുക്കും കേട്ടോ. ദൂരം നോക്കി. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് വന്നേക്കണേ പോലെ പഴയ എക്കോമേറ്റ് ആയിട്ടല്ല, എന്നുവെച്ചാൽ നല്ല മാറ്റങ്ങളൊക്കെ കുറേ എണ്ണം വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വണ്ടിയുടെ സ്പീഡോമീറ്റർ, ഓഡോമീറ്റർ ഈ വന്നേക്കുകയാണ്. ഫ്യൂവലിൻ്റെ അളവ്, അതുപോലെ സെൻട്രലായിട്ട് ഡിജിറ്റൽ സ്ക്രീൻ കൊടുത്തിട്ടുണ്ട്. എയറിൻ്റെ പ്രഷർ, ആഡ് ബ്ലൂ, അങ്ങനെ ടോട്ടൽ കിലോമീറ്റർ, അങ്ങനെ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് അറിയാൻ പറ്റും. ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ RPM വന്നിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ ടെമ്പറേച്ചറിന് ഇവിടെയും വന്നിട്ടുണ്ട്. പിന്നെ 2 ലിവർ ഈ 2 സൈഡിലും കൊടുത്തിട്ടുണ്ട്. വൈപ്പറിൻ്റെയൊക്കെയാണ് ഈ സൈഡിൽ വന്നേക്കുന്നത്. പിന്നെ ഇപ്പുറത്ത് നിന്നാണ് ഹെഡ്ലൈറ്റിൻ്റെയും കാര്യങ്ങളുടെയൊക്കെയാണ്. പിന്നെ ഇവിടെയൊക്കെയാണെങ്കിൽ നമ്മുടെ റീജനറേഷൻ്റെ സ്വിച്ച് കാര്യങ്ങളെല്ലാം, അതായത് 4 ഇയർ ഇൻഡിക്കേറ്റർ കൊടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ നമ്മുടെ GPS-ൻ്റെ കാര്യങ്ങളെല്ലാം കൊടുത്തേക്കണം. അപ്പം ഈ 2 എണ്ണം വന്നേക്കണേ നമ്മുടെ ഇതിൻ്റെയാണ് കേട്ടോ, റീജനറേഷൻ്റെ ആണ് കേട്ടോ. പിന്നെ അതിൻ്റെ തൊട്ടടിയിലാണ് ഇവിടെ ആയിട്ടാണ് ഹാൻഡ് ബ്രേക്ക് വന്നേക്കുന്നത്. ഹാൻഡ് ബ്രേക്കിൻ്റെ ഒരു പോർഷൻ. പിന്നെ നമ്മുടെ ക്ലച്ചിൻ്റെയും ബ്രേക്കിൻ്റെയും ആക്സിലേറ്ററിൻ്റെയൊക്കെ ഒരു പോർഷൻ ഈ ഇടുന്നത് ഇവിടെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ അകത്തെ ഒരു കാഴ്ചകളൊക്കെ. അപ്പോൾ അത് സ്ക്രീൻ കണ്ടോ, വലിയൊരു സ്ക്രീനായതുകൊണ്ട് ഇഷ്ടം പോലെ നല്ല നല്ല വലുപ്പത്തിൽ തന്നെ കൊടുത്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു മിററിൻ്റെ യൂസ് കണ്ടോ, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫ്രണ്ടിൽ ഇങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള വ്യൂ കറക്റ്റായിട്ട് കാണാൻ പറ്റും. ഇവിടെ ഒരു വൈസർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടിപൊളി. അതായത് നാഷണൽ പെർമിറ്റ് കാര്യങ്ങളൊക്കെയാണ് ഈ ഡ്രൈവർമാരെ ഫ്രണ്ടിലേക്ക് തുറക്കുന്ന ഡോറല്ലാന്നോ, അതിങ്ങനെ തുറത്തിട്ട് ഇങ്ങനെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ തുറന്നു പിടിക്കാറിട്ടാന്നു. ഈ ഫ്രണ്ടിൽ നിന്ന് തന്നെ എയർ മൊത്തം അകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതിലൊക്കെ കൊടുത്തേക്കണോ, ഇതിലൊക്കെ ഈ ഒരു ചില്ലിങ് നമ്മൾ പുറത്തോട്ട് ഇങ്ങനെ തള്ളിയിട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ എയർ മുഴുവൻ വണ്ടിയുടെ ഓട്ടത്തിൽ അകത്തേക്ക് കയറും. അപ്പോൾ അത്യാവശ്യം ക്യാബിനിൽ വലിയ കാര്യം ചൂടുണ്ടാവില്ല. സ്റ്റിയറിംഗ് ഒക്കെ ഉണ്ടല്ലോ അടിപൊളിയായിട്ടോ. ആ വലിയ സ്റ്റിയറിംഗ് തന്നെയാണ്. അവിടെ പിടിക്കുമ്പോൾ തന്നെ നമുക്കൊരു സുഖമൊക്കെ ഉണ്ട്. വലിയ സ്റ്റിയറിംഗ് അല്ലേ. അതുപോലെ ഗിയറിന്റെ അതിനൊക്കെ ആണെങ്കിലും ഉണ്ടല്ലോ ഇഷ്ടംപോലെ സ്പേസ് ആണ്. അതുകൊണ്ട് ഒരു കയറി ഇരിക്കുമ്പോൾ തന്നെയാണെങ്കിലോ ഇഷ്ടംപോലെ സ്ഥലമൊക്കെ ഉള്ളതുകൊണ്ട് ഒരു പ്രത്യേക സുഖമുണ്ട് കേട്ടോ. സ്ലീപ്പർ ക്യാബിനല്ലേ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സ്റ്റിയറിംഗ് ആണ്. സാധാരണ മിക്ക വണ്ടിയുടെ ചെറുതാക്കി വരുമ്പോൾ ഇത് അത്യാവശ്യം നല്ല വലുപ്പത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു ആനപ്പുറത്ത് ഇരുന്നിട്ട് നല്ല ഹൈറ്റിൽ ഇരുന്നിട്ട് വലിയ വളയൊക്കെ പിടിച്ചിട്ട് ഈ ലിവറിന്റെ പൊസിഷൻ കൊടുത്തതിന് അടിപൊളിയായിരിക്കും. വളച്ച് ഫ്രണ്ടിലേക്ക് വളച്ചു കൊടുത്തതിനുണ്ടല്ലോ നല്ല രസമുണ്ട് ഓടിക്കാനായിട്ട്. അപ്പൊ നമ്മള് വണ്ടിയുടെ വില പറഞ്ഞില്ല. വണ്ടിയുടെ വില ഏകദേശം 29 ലക്ഷം രൂപയോളം വരും. പിന്നെ ഓഫർ കാര്യങ്ങളെല്ലാം ഉണ്ട്. മാർച്ചിന്റെ ഓഫർ, നല്ലൊരു ഓഫർ കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിന്ന് വണ്ടി വിട്ടു തന്നത് നമ്മുടെ പ്രിയ സുഹൃത്തുക്കൾ തന്നെയാണ്. 4 ലൈൻ അടിമാലിയാണ്. അപ്പോൾ അവരോട് എല്ലാവിധ നന്ദികളും പറയുന്നു. എന്തായാലും വണ്ടി അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇച്ചിരി ചാട്ടമൊക്കെ ഉണ്ട്, അത് ഇച്ചിരി ഓടി കഴിയുമ്പോഴേക്കൊക്കെ സെറ്റാവും. ബാക്കി വണ്ടി ഉഷാറാണ്.
പിന്നെ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ കൂടെ തന്നെ ഉണ്ടായിരിക്കുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോവാണ്. അപ്പോൾ കൂടെ തന്നെ ഉണ്ടാവില്ലേ? അപ്പോൾ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് കൂടെ തന്നെ വേണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്വന്തം